ആഴ്ച ബെൽ ലൈഫിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൊച്ചിൻ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോളജി പ്രൊഫസറായ ഡോക്ടർ ടി രാജേഷ് ആണ്. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോളജി വിഭാഗം പ്രൊഫസറും റേഡിയൽ ആൻജിയോഗ്രാഫിക് പ്രൊസീജിയർ കേരളത്തിൽ സാർവത്രികമാക്കുകയും ചെയ്ത ഡോക്ടർ ടി രാജേഷ് ആണ്. ഡോക്ടറെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. താങ്ക് യു. എന്തൊക്കെയാണ് ഒരു രോഗിക്ക് ഹാർട്ടിൻ്റെ രോഗം ആണ് എന്ന് സംശയിക്കേണ്ട രോഗലക്ഷണങ്ങൾ ഉണ്ട്? ഒരു പ്രധാനപ്പെട്ട സിംപ്റ്റം എന്ന് പറയുകയാണെങ്കിൽ ആൻജൈന എന്ന് മെഡിക്കൽ ടേംസിൽ പറയാം. ആൻജൈന എന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ ഏതെങ്കിലും ഭാഗത്താവും, റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഭാഗത്ത് സിവിയർ കൺസ്ട്രിക്റ്റിംഗ് പെയിൻ ഉണ്ടാവും. അത് കൂടുതൽ എക്സേർഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ ഒരു കംപ്രസ്സിങ് സെൻസേഷൻ ഉണ്ടാവും. കല്ല് വെച്ച പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യും അല്ലെങ്കിൽ ബാക്കിലേക്ക് റേഡിയേറ്റ് ചെയ്യും. ഇതാണ് ഒരു പ്രധാനപ്പെട്ട സിംപ്റ്റം. പിന്നെ ചില ആൾക്കാർക്ക് ഒരു നടക്കുമ്പോൾ ചെസ്റ്റ് പെയിൻ ഉണ്ടാവില്ല, പക്ഷേ ഒരു സിവിയർ ഒരു ബ്രീതിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവും, നടക്കുമ്പോൾ കിതപ്പ്, അണപ്പ്. ഈ ഡയബറ്റീസ് രോഗികൾക്ക് ഇങ്ങനെ വേദന ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഒരു 20-30% ഡയബറ്റിക് പേഷ്യൻസിന് സൈലൻറ്റ് ഇസ്കീമിയ എന്ന് പറയും. അത് പലപ്പോഴും അവർക്ക് സിംപ്റ്റംസ് ഒന്നും ഉണ്ടാവില്ല. വേറൊരു കാരണവശാൽ നമ്മൾ ഇ സി ജി എടുക്കുമ്പോൾ അതിൽ ചേഞ്ചസ് കാണുമ്പോൾ നമ്മൾ സംശയിക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ ഡയബറ്റീസ് ആൾക്കാർക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ട്. അവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇ സി ജിയിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അടുത്തത് എന്തായിരിക്കും? അടുത്ത് നമ്മൾ ഈ പലപ്പോഴും ഇ സി ജിയിൽ ചേഞ്ചസ് കാണാറില്ല. ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇസ്കീമിക് ഇവൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേരിയേഷൻ കാണാറുള്ളൂ. ഒരു 70-60-70% ആൾക്കാർക്ക് ഇ സി ജി നോർമൽ ആയിരിക്കാം. പക്ഷേ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഒരു എക്കോ കാർഡിയോഗ്രാം എന്ന് പറയും. എക്കോ കാർഡിയോഗ്രാം പറഞ്ഞാൽ ഒരു അൾട്രാസൗണ്ട് വഴി നമ്മൾ ഹാർട്ടിൻ്റെ സ്ട്രക്ചേഴ്സിന് വല്ല ഡാമേജ് ഉണ്ടോ, വാൽവ്സിൽ വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാനുള്ള ഒരു ഇമേജിങ് മൊഡാലിറ്റിയാണ് എക്കോ. പ്രധാനപ്പെട്ട നമ്മൾ ഈ ടെസ്റ്റിംഗ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമ്മൾ സിംപ്റ്റംസ് കൊണ്ട് നമുക്കൊരു നല്ലൊരു ഐഡിയ കിട്ടും വല്ല അസുഖം ഉണ്ടോ എന്ന്. പിന്നെ സിംപ്റ്റംസ് ഇല്ലാത്ത ആൾക്കാർക്കും നമ്മൾ ഒരു സ്ട്രെസ് ടെസ്റ്റിംഗ് ചെയ്യാറുണ്ട്. പ്രായമുള്ള ഒരാൾ, ഇങ്ങനൊരാൾ വരിക, അയാൾക്ക് ഈ ടി എം ഡി ചെയ്യാൻ ഡോക്ടറെ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇങ്ങനെയുള്ള രോഗികൾക്ക് ഡോക്ടർ എന്തായിരിക്കും ഒരു സജഷൻ കൊടുക്കാനുള്ളത്? ഇങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ഒരു സംശയം, ഹാർട്ട് ഡിസീസ് സംശയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കുറേ മൊഡാലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലൊരു മൊഡാലിറ്റി നമ്മൾ കാർഡിയക് സി ടി സ്കാൻ എന്ന് പറയും. ആ സി ടി സ്കാൻ വഴി നമുക്ക് ഒരു നമ്മൾ ഹാർട്ടിൻ്റെ കൊറോണറി ആർട്ടറീസ് നേരിട്ട് കണ്ടിട്ട് അതിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പ്രേക്ഷകർക്കായിട്ട് ഒന്ന് വിശദീകരിക്കണം, എന്താണ് ഈ കാർഡിയക് സി ടി എന്ന് പറഞ്ഞാൽ? ഈ കാർഡിയക് സി ടി പറഞ്ഞാൽ നമ്മൾ ഒരു നോൺ ഇൻവേസീവ് ഇമേജിംഗ് മൊഡാലിറ്റിയാണ്. ഒരു സി ടി സ്കാൻ മെഷീൻ ഉണ്ട്, ഒരു നോർമൽ സി ടി സ്കാൻ മെഷീൻ അല്ല, അത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് സി ടി മെഷീനാണ്. 64 slices അല്ലെങ്കിൽ 128 slices അല്ലെങ്കിൽ 256 slices കുറച്ചുകൂടി അക്യുറസിയിൽ നമുക്ക് ഈ ഹാർട്ടിൻ്റെ ഈ കോറോണറി ആർട്ടറീസ് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റും. സാധാരണ സി ടി എടുക്കുന്ന സ്ഥലത്ത് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം നമ്മൾ ഹാർട്ട് ഒരു മൂവിങ് ഒബ്ജക്റ്റ് ആണ്. രക്തക്കുഴലും അതൊരു മൂവിങ് രക്തക്കുഴലാകുമ്പോൾ അത് നമ്മൾ ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് വി നീഡ് കുറച്ചുകൂടി പ്രസിഷൻ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സി ടി സ്കാനേഴ്സ് വേണം. അപ്പോൾ അതിന് എല്ലാ സി ടി സ്കാനേഴ്സിലും അത് പറ്റില്ല. അത് 64 slices അല്ലെങ്കിൽ 128 slices സ്കാനേഴ്സിലും അത് പറ്റുള്ളൂ. ഒരു 95% ആക്യുറസി വെച്ച് നമ്മൾക്ക് വേണമെങ്കിൽ ഒരു കാർഡിയാക് സി ടി ചെയ്യാൻ പറ്റും സാർ. പക്ഷേ അതിനൊരു ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഡിസഡ്വാൻറ്റേജ് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഡിസഡ്വാൻറ്റേജ് ഒരു റേഡിയേഷൻ എക്സ്പോഷർ ഉണ്ട്. അപ്പോൾ ഈ നോർമൽ ഒരു സി ടി സ്കാൻ കാർഡിയാക് സി ടി എടുക്കുകയാണെങ്കിൽ ഒരു 12-14 millisieverts റേഡിയേഷൻ ഒരു പേഷ്യൻറ്റിന് കിട്ടും. അതൊരു ക്യുമുലേറ്റീവ് റേഡിയേഷൻ എക്സ്പോഷറാണ്. അത്രയധികം റേഡിയേഷൻ കൊടുത്തിട്ട് ഒരു നമ്മളൊരു ഇമേജിങ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് അത്ര കറക്റ്റ് ഇൻഡിക്കേഷനിൽ ആൾക്കാർക്ക് മാത്രം സി ടി സ്കാൻ ചെയ്യാൻ വൺസ് ഇൻ ലൈഫ് ടൈം ഒരാൾ കാർഡിയക് സി ടി ചെയ്യുന്നത് കൊണ്ട് അതുകൊണ്ട് ഒരു തെറ്റൊന്നുമില്ല. വൺസ് ഇൻ പർട്ടിക്കുലർ നമ്മളിപ്പോൾ ഈ എല്ലാ പേഷ്യൻസിനും കാർഡിയക് സി ടി ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറയുന്നില്ല. ഈ സ്ട്രെസ് ടെസ്റ്റിംഗ് ഒരു ഡൗട്ട്ഫുള്ളി പോസിറ്റീവ് അല്ലെങ്കിൽ മറ്റേ സ്ട്രെസ് സാധാരണ നമ്മൾ സ്ട്രെസ് ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രം നമ്മൾ സി ടി സ്കാൻ അഡ്വക്കേറ്റ് ചെയ്യാറുള്ളൂ. ക്ലാസിക്കൽ സിംപ്റ്റംസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഒരിക്കലും സി ടി സ്കാൻ പറയാറില്ല. അതിന് കോറോണറി ആൻജിയോഗ്രാഫി തന്നെ ചെയ്യേണ്ടി വരും. ഹാർട്ടിൻ്റെ പമ്പിങ്ങിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ ഈ കാർഡിയാക് സി ടി വഴി കിട്ടുമോ? സി ടി പ്രഡോമിനൻ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ ആഡ് ഓൺ ആയിട്ട് നമ്മൾ ഹാർട്ടിൻ്റെ പമ്പിങ് ഇജക്ഷൻ ഫ്രാക്ഷനും കൂടിയും നമ്മൾ സി ടി സ്കാൻ വഴി കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളും നല്ല ഇമേജിങ് മൊഡാലിറ്റി എക്കോ അല്ലെങ്കിൽ കാർഡിയക് എം ആർ ഐ ആണ് ഈ നമ്മൾ ഹാർട്ടിൻ്റെ പമ്പിങ് ശരിക്കും അറിയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. കാർഡിയക് എം ആർ ഐയെ കുറിച്ച് പറഞ്ഞു, എന്താണ് ഈ കാർഡിയക് എം ആർ ഐ? കാർഡിയക് സാധാരണ എം ആർ ഐ ചെയ്യണ പോലെ എല്ലാ മറ്റേ ഓർഗൻസിനും നമ്മൾ എം ആർ ഐ ചെയ്യാറുണ്ട്.
അതേപോലെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് എം ആർ ഐ പറഞ്ഞ കാർഡിയക് എം ആർ ഐ എന്ന് പറയും. അതിൽ ഹാർട്ടിൻ്റെ പമ്പിങ് ഫംഗ്ഷൻ, ഹാർട്ടിൻ്റെ ഈ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഹാർട്ടിൻ്റെ മസിൽ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ, ആ ഡാമേജ് എത്രയുണ്ട്, അത് ഏത് ഭാഗത്താണ് ഡാമേജ്, ഹാർട്ടിൻ്റെ മസിൽ അറ്റാക്ക് കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടോ, വയബിൾ ആണോ, അതറിയാൻ വേണ്ടിയിട്ട് കാർഡിയക് എം ആർ ഐ ഭയങ്കര യൂസ്ഫുൾ ആണ്.